വീട്ടിലെ ഊണ് 35 രൂപയ്ക്ക്. ഒന്ന് പോയി നോക്കാം എങ്ങനെയുണ്ടെന്ന്. നമസ്കാരം, ഞാൻ ജോഷി. ഇന്ന് വീട്ടിലെ ഊണാണ് പരിചയപ്പെടുത്തുന്നത്. മുക്കത്ത് നിന്ന് NIT കോഴിക്കോട് റോഡിൽ കരിയാക്കുളങ്ങര ഉസ്താദ് റോഡിലാണ് ഈ വീട്ടിലെ ഊണ്. കേവലം 35 രൂപയ്ക്ക് ചോറ്, സാമ്പാർ, മീൻകറി, ഉപ്പേരി, അച്ചാർ, പപ്പടം, മോര് തുടങ്ങിയ വിഭവങ്ങളടങ്ങിയ അടിപൊളി ഊണാണ്. അതും 35 രൂപയ്ക്ക്. കൂടാതെ മജ്ബൂസ് 60 രൂപ, നെയ്ച്ചോറും ചിക്കൻ കറിയും 60 രൂപ, ചിക്കൻ ബിരിയാണി 60 രൂപ, കബ്സ 60 രൂപ. ഇതാണ് ഇവിടുത്തെ ഹൈലൈറ്റ്. തീർച്ചയായും ഈ വഴി യാത്ര ചെയ്യുന്നവർ ട്രൈ ചെയ്യേണ്ടതാണ് ഈ വീട്ടിലെ ഊണ്. KMCT, MES കോളേജ്, MAMO കോളേജ്, NIT സ്റ്റുഡൻസ് ആൻഡ് സ്റ്റാഫ്, KMCT ആർട്സ് കോളേജ് സ്റ്റുഡൻസ്, പോളിടെക്നിക് സ്റ്റുഡൻസ് ഇവരെല്ലാം ഇവിടുത്തെ സ്ഥിരം കസ്റ്റമേഴ്സാണ്.